നമസ്കാരം. റഷ്യ കടുത്ത ഭാഷയിൽ തന്നെയാണ് കൂറ്റൻ യുദ്ധവിമാനങ്ങളിൽ മിന്നും പ്രകടനം പുറത്തെടുത്ത ലോകത്തെ ഞെട്ടിക്കാനുള്ള നീക്കത്തിലാണ് റഷ്യ ഇപ്പോൾ. ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരം പരിശോധിക്കുകയാണെങ്കിൽ റഷ്യയുടെ Su-57 സ്റ്റെൽത്ത് ഫൈറ്റർ ഇപ്പോൾ പ്രത്യേക പ്രവർത്തനങ്ങൾക്കായി മെച്ചപ്പെടുത്തിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പറക്കുകയാണ്. ഒരു പ്രത്യേക നീക്കത്തിന്റെ ചുമതലകൾക്കായി Su-57ന്റെ പ്രവർത്തനക്ഷമത വിപുലീകരിക്കുന്നതായി വമ്പൻ നീക്കുപോക്കുകളാണ് നടന്നുവരുന്നത്. ഈ യുദ്ധവിമാനം നോർത്തേൺ മിലിറ്ററി ഡിസ്ട്രിക്റ്റിന്റെ സെൻട്രൽ കോമ്പാക്ട് ലിങ്കിന്റെ ഭാഗമാണ് എന്ന് യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ അഭിപ്രായപ്പെട്ടതും ആദ്യമേ തന്നെ എടുത്തു പറയട്ടെ. 5ാം തലമുറ യുദ്ധവിമാനമായ Su-57ന്റെ പ്രവർത്തനം ഒരു പ്രത്യേക സൈനിക പ്രവർത്തനത്തിന്റെ ചുമതലകൾക്കായി വികസിപ്പിക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നത് കൃത്യമായ കണക്കുകൂട്ടലുകളോടെയാണ്. ഏറ്റവും സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏറ്റവും പുതിയ 5ാം തലമുറ യുദ്ധവിമാനം Su-57 ഉപയോഗിക്കുന്നു. വർദ്ധിച്ച രഹസ്യവും അതിജീവന സവിശേഷതകളും കാരണം ശത്രുപൂരിത വ്യോമ പ്രതിരോധ സാഹചര്യങ്ങളിൽ ജോലികൾ ചെയ്യാൻ ഇവയ്ക്ക് കഴിവുണ്ട്. നിലവിലുള്ള വിമാനങ്ങളുടെ ഉയർന്ന സ്വഭാവ സവിശേഷതകൾ ഉണ്ടായിരുന്നിട്ടും ഇന്ന് സുഖോയ് ഡിസൈൻ ബ്യൂറോ SVOയുടെ ജോലികൾക്കായുള്ള പ്രവർത്തനം മെച്ചപ്പെടുത്താനും വിപുലീകരിക്കാനും പ്രവർത്തിക്കുന്നുവെന്നാണ് അധികൃതർ അറിയിച്ചത്. Su-34, Su-35 എന്നിവയ്ക്കൊപ്പം പ്രത്യേക പ്രവർത്തനത്തിന്റെ പോരാട്ട ലിങ്കിന്റെ ഭാഗമാണ് Su-57. ഈ 3 തരം വിമാനങ്ങളുടെ സംയുക്ത ഉപയോഗമാണ് ഉയർന്നുവരുന്ന ഭീഷണികളോട് സമഗ്രമായി പ്രതികരിക്കുന്നത് സാധ്യമാക്കുന്നത്. നമുക്കറിയാം, സുഖോയ് 57 ഒരു റഷ്യൻ 5ാം തലമുറ മൾട്ടി റോൾ യുദ്ധവിമാനമാണ്. എല്ലാത്തരം വായു, ഭൂമി, ഉപരിതല ലക്ഷ്യങ്ങളും നശിപ്പിക്കുന്ന തരത്തിലാണ് ഈ വിമാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സൂപ്പർസോണിക് ക്രൂയിസിംഗ് ഫ്ലൈറ്റ് സ്പീഡ്, ഇൻട്രാ ഫ്യൂസേജ് ആയുധങ്ങൾ, റേഡിയോ അബ്സോർബിംഗ് കോട്ടിംഗ്, അതേപോലെ തന്നെ ഏറ്റവും പുതിയ ഓൺബോർഡ് ഉപകരണങ്ങളും ഇതിലുണ്ട്. Su-57 സിസ്റ്റങ്ങളുടെ ബൗദ്ധികവൽക്കരണം പൈലറ്റിനെ ചില പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനും അനുവദിക്കുന്നുണ്ട്. പൈലറ്റിംഗ്, ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള പരിശീലനം എന്നിവ ഉൾപ്പെടെ സുഖോയ് ഡിസൈൻ ബ്യൂറോ ലോകത്തിലെ യുദ്ധവിമാന സമുച്ചയങ്ങൾ വികസിപ്പിക്കുന്നവരിൽ പ്രമുഖരാണ്. അതിന്റെ ടീം 100-ലധികം തരം വിമാനങ്ങളും അവയുടെ പരിഷ്കാരങ്ങളും സൃഷ്ടിച്ചു. വൻതോതിൽ ഉത്പാദിപ്പിക്കുന്ന വിമാനങ്ങളുടെ എണ്ണം 12,000 കവിയുന്നു എന്നതും വിസ്മരിച്ചുകൂടാ. എന്താണ് അപ്പോൾ ഈ ഒരു 5ാം തലമുറ യുദ്ധവിമാനങ്ങളുടെ പ്രാധാന്യം? അതും ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് മുമ്പ് ഈ വിമാനങ്ങളെ അവയുടെ മുൻഗാമികളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. 5ാം തലമുറ എന്ന പദം ടെക്നോളജിയിലും ഡിസൈൻ ഫിലോസഫിയിലും ഒരു തലമുറ കുതിച്ചുചാട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചില പ്രധാനപ്പെട്ട വിവരങ്ങളെ പറ്റിയും നമുക്ക് പറയാം. ആദ്യം പറയേണ്ടത് 5ാം തലമുറ വിമാനത്തിന്റെ പ്രത്യേകതകളുടെ സ്റ്റെൽത്ത് കഴിവുകളാണ്. 5ാം തലമുറ പോരാളികളുടെ നിർവചിക്കുന്ന സവിശേഷതകളിലൊന്ന് അവയുടെ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയാണ്. കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷൻ ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ ഇതവരെ അനുവദിക്കുന്നുണ്ട്. ഇത് ശത്രു റഡാറുകൾക്ക് അവരെ കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാക്കുന്നു. അഡ്വാൻസ്ഡ് ഏവിയോണിക്സ് ആണ് അടുത്ത കാര്യം. ഈ വിമാനങ്ങളിൽ അത്യാധുനിക ഏവിയോണിക് സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിൽ ശക്തമായ സെൻസറുകൾ, റഡാർ സംവിധാനങ്ങൾ, ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകൾ എന്നിവ ഉൾപ്പെടുന്നു. പൈലറ്റുമാർക്ക് കാര്യമായ തന്ത്രപരമായ നേട്ടം നൽകിക്കൊണ്ട് വലിയ അളവിലുള്ള ഡാറ്റ ശേഖരിക്കാനും പ്രോസസ് ചെയ്യാനും ഇതവരെ പ്രാപ്തരാക്കുന്നു. 5ാം തലമുറ പോരാളികൾ വേഗതയ്ക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇത് പഴയ വിമാനങ്ങളെ മറികടക്കാനും സങ്കീർണമായ എയർ ടു എയർ, എയർ ടു ഗ്രൗണ്ട് ദൗത്യങ്ങളിൽ ഏർപ്പെടാനും അനുവദിക്കുന്നു. അടുത്തത് നെറ്റ്വർക്ക് സെൻട്രിക് വാർഫെയറിനെ പറ്റിയാണ്. നെറ്റ്വർക്ക് കേന്ദ്രീകൃത യുദ്ധ പരിസ്ഥിതികളിലേക്ക് പരിധികളില്ലാതെ സംയോജിക്കാൻ ഇവർക്ക് കഴിയും. അവിടെ മറ്റ് സൗഹൃദ യൂണിറ്റുകളുമായി തത്സമയം ആശയവിനിമയം നടത്താനും ഡാറ്റ പങ്കിടാനും കഴിയും. ഇത് ദൗത്യങ്ങളുടെ സമയത്തെ സാഹചര്യ അവബോധവും ഏകോപനവും വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നേറുന്നു. എന്തായാലും റഷ്യ തിരക്കിട്ട നീക്കുപോക്കുകൾ നടത്തുകയാണ് പുതിയ വമ്പൻ മാറ്റങ്ങൾ ലോകത്തിന് മുന്നാകെ കാട്ടിക്കൊടുക്കാൻ.